നമുക്കിന്നൊരു പൈനാപ്പിൾ പച്ചടി വെക്കാം. അതിന് വേണ്ടി കുറച്ച് പൈനാപ്പിളും പച്ചമുളകും കൂടെ അരിഞ്ഞത് വേണ്ട. മറ്റു സാധനം കുറച്ച് തേങ്ങ, കുറച്ച് ജീരകം, കുറച്ച് കടുക്, കുറച്ച് തൈരും വേണം. പൈനാപ്പിൾ അരിഞ്ഞ് വൃത്തിയാക്കി പച്ചമുളകും ഉപ്പും കൂടി ചേർത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കും. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങയും ജീരകവും കൂടെ അരയ്ക്കാം. കടുകും ഒടുവിൽ അരച്ച് ഒരു പൈനാപ്പിൾ ഒന്നുകിൽ തവി വെച്ചൊന്ന് ഉടയ്ക്കുക, അതല്ലെങ്കിൽ ഞാൻ ചെറുതായിട്ടൊന്ന് മിക്സിയിൽ അടിക്കും. എന്നിട്ട് ആ തേങ്ങ അരച്ചതും കൂടെ ഇത് ചേർത്തിട്ട് മിക്സി കഴുകി വെള്ളം കൂടെ ചേർക്കുക. ഇതൊന്ന് ഇളക്കിയിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കണം. തേങ്ങ പച്ച ചവയ്ക്കുന്നതിന് വേണ്ടി ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. ആവശ്യത്തിന് തൈര് ചേർക്കുക. ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. തേങ്ങ ചൂടാക്കി ഓഫ് ചെയ്തിട്ട് തൈര് ഒഴിക്കാവും. അതിന് വേണ്ടി നമുക്ക് കടുക് വറുക്കാം. കുറച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ കടുക് വറുക്കുക. അതും കൂടി ഈ തയ്യാറാക്കി വെച്ചതിലോട്ട് ഒഴിക്കുക. ഒരു നുള്ള് ഉലുവാപ്പൊടി ഇടുക. പിന്നെ പൈനാപ്പിൾ പച്ചടി ശരിയായി.